ഹായ് ഓൾ, ദിസ് ഇസ് വന്ദന എഗെയിൻ. ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് അത് കംപ്ലീറ്റ് ആക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളുടെ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞായിരുന്നല്ലോ. ഒരു ക്ലോത്തിങ് ബ്രാൻഡ് ആകുമ്പോൾ അതിനൊരു പേര് വേണം. എന്ത് പേരിടും? എന്തായാലും ക്യാച്ചി ആയിരിക്കണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപാട് സജഷന് ശേഷം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു പേര് ഞങ്ങൾ സെലക്ട് ചെയ്തു. ഇറ്റ്സ് ലെഹർ. ലെഹർ ക്ലോത്തിങ്. ലെഹർ എന്ന് വെച്ചാൽ തിരമാല. വി ലവ്ഡ് ഇറ്റ്. പിന്നെ ആർക്കാണ് കടലും തിരമാലയൊന്നും ഇഷ്ടമല്ലാത്തത്? എനിവേ, ഞങ്ങളുടെ ഈ ജേണിയിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ഫേസിലൂടെയായിരുന്നു പിന്നീട് ഞങ്ങൾ അങ്ങോട്ട് കടന്നു പോയത്. ചെറിയ ബഡ്ജറ്റ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയൽസും നല്ല വെൻഡേഴ്സിനെയൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് അത്യാവശ്യം നല്ല പണിയായിരുന്നു. കാര്യങ്ങൾ വിചാരിച്ച പോലെ അത്ര സിമ്പിൾ അല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ബട്ട് ഞങ്ങൾ അതിനെയൊക്കെ തരണം ചെയ്തു. നൗ വി ഓൾ സെറ്റ് ടു ലോഞ്ച് അവർ ബ്രാൻഡ്. Again, welcome to Leher Clothing.